അസ്സലാമലൈക്കും. ഞാൻ പുതുതായിട്ടൊരു വീഡിയോ എടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ പക്കവടയാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ആദ്യം കപ്പ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇങ്ങനത്തെ ബ്ലേഡിൽ ഗ്രേറ്റ് ചെയ്ത് എടുക്കുക. പിന്നെ 3 പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, പിന്നെ 2 ടീസ്പൂൺ മൈദ, 2 ടീസ്പൂൺ കടലമാവ്, പിന്നെ സവാള അരിഞ്ഞത്. ഇതെങ്ങനെ ഉണ്ടാക്കും നമുക്ക് നോക്കാം. ഇതിലേക്ക് ആവശ്യമായ സവാള ഇടുക, പിന്നെ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, 2 ടീസ്പൂൺ മൈദപ്പൊടി, രണ്ട് ടീസ്പൂൺ കടലമാവ്. ആവശ്യത്തിന് ഉപ്പിടുക. ഇനി മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യുക. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ കപ്പയത്തിന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഈ കപ്പയുടെ മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ നോക്കാം. അമ്മച്ചൊരു പൊരി ഉണ്ടാക്കണേ. എനിക്കിഷ്ടമുണ്ടോ? എന്താ? ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിക്കാം. ആവശ്യമായിട്ടുള്ള ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് ചൂടാക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഓരോ ടീസ്പൂൺ എടുത്ത് എണ്ണയിലേക്ക് ഇടുക. ഇത് ഗോൾഡ് നിറമാകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ളത് കൂടി ഇതിലേക്ക് ഇടുക. അപ്പോൾ പക്കവട ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല ക്രിസ്പിയാണ് അല്ലേ ശബ്ദം? അപ്പോൾ ട്രൈ ചെയ്യട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ അസ്സലാമു അലൈക്കും.